Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare Krishna. Radha Govinda Mandir Srimad Bhagavatam Om Jnana-timirandasya Nana-chana-shalakaya Shruti-vidam Yena Tasmai Shri-Gurave Shri Chaitanya-Manobhishtam Sthapitam Yena Bhutale Swayambhuvagata-Mahyam Dadati Sudam Vandeham Shri-Guru Sridhar-Padakamanam Shri-Guru Vaishnava Shri-Rupam Sagrajatam Sarva-Naripunatanitam Tansaji Sadhuidam Savadudam Varijana-Sahidam Krishna-Chaitanya-Dev Sri Radha Krishna Pradam Sagana Balidam Sri Vishakanyidam He Krishna Karuna Sindhu Dina Bandhu Jagatpati Gopesha Gopika Ganda Radha Ganda Namaste Muktakanchana Gaurangi Sri Radhe Vrindavaneshwari Rishabhan Suti Devi Pranamami Haripriya Vancha Kalpatarubhasya Kripa Sindhu Devacha Patitanam Bhavanebhyo Vishnavebhyo Namo Namaha Panchatattva-atmakam Krishnam Bhaktarupasarupakam Avataram Bhaktakhya Namami Bhakti Shaktikam Vyanandamahannavami Sarvanandagaram Harinama Prakundevam Avadhuta Shirom Avadinyaya Krishna Prema Dayade Krishnaya Krishna Chaitanya Namne Gaurati Shirom Namo Vishnupadaya Krishna Prishtaya Bhutale Srimade Bhaktivedanta Swami Nidunamani Sri Saraswati Devi Gauravan Pracharni Vishesh Shunyavadi Shakti Deshnani Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama Rama Hare Hare Guru Gaurachandra Radhikaya Radhe Krishna Krishna Bhaktaya Bhaktaya Srila Prabhupada Jagat Jai Jai Varun Vande Govindu Matsangin Matguru Manmahadanam Ragamat Bhagya Madananda Namastude Radharaya Srimad Bhagavatam Srimad Bhagavatam Saptamaskandam Anjamadhyayam Slokam 6 Madhuri screen കാണാനല്ലേ കൃഷ്ണ Pranam Ruji, Krishna. Om Namo Bhagavate Vasudevaya Srinarada Uvacha Srutva Putra Giro Daityah Parapasha Samahitaha Jahasa Buddhirbalanam Vidyade Parabuddhibihi Srinarada Uvacha Srutva Putra Giro Daityah Parapasha Samahitaha Jahasa Buddhirbalanam Vidyade Parabuddhibihi. Okay. So,
ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ ദേവാസുദേവായ ശ്രീനാരദ ഉവാച ശ്രീനാരദ ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപശ്ചാ സമാഹിതഃ ശ്രുത്വാ പുത്രഗിരോ ജഹാസാ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപശ്ചാ സമാഹിതഃ ജഹാസാ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഗാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. മാതിശ്യാം ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യഃ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതഃ ജഹാസ ബുദ്ധിർബലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാകേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യഃ പരപക്ഷ സമാഹിതഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഃ.
ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ നാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരിപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതാട്ടി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാരതി അമ്മ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണ്ണപ്രഭ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ശ്രുത്വാ പുത്രഗിരോ ദൈത്യ പരപക്ഷ സമാഹിതാഃ ജഹാസ ബുദ്ധിർബാലാനാം വിദ്യതേ പരബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം. ഓക്കെ. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദി ജയ്. നാരദമുനി തുടർന്നു. പ്രഹ്ലാദന്റെ അപ്രകാരം തന്റെ പിതാവിന്റെ ശത്രുപാളയത്തോട് വിശ്വസ്തത പുലർത്തുന്നവനെ പോലെ ഭക്തിത സേവനത്തിലെ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് സംസാരിച്ചത് കേട്ട ഹിരണ്യകശിപു ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ശത്രുക്കളാൽ ബുദ്ധി നശിപ്പിക്കപ്പെട്ട കുട്ടികളുടെ വാക്കുകളാണിത്. ഭക്തിവേദാന്ത സാംസ്കൃത. ഹിരണ്യകശിപു ഒരു അസുരനാകിയാൽ ഭഗവാൻ വിഷ്ണുവിനെയും അവിടുത്തെ ഭക്തന്മാരെയും എപ്പോഴും ശത്രുക്കളായാണ് കാണുന്നത്. അതുകൊണ്ട് പരപക്ഷ അഥവാ ശത്രുവിന്റെ പക്ഷത്ത് എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഹിരണ്യകശിപു ഒരിക്കലും വിഷ്ണുവിന്റെ വാക്കുകളോട് യോജിക്കില്ല. മറിച്ച് ഒരു വൈഷ്ണവന്റെ ജ്ഞാനത്തോട് അവൻ എപ്പോഴും രോഷമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം പ്രതി. മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക. ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാർ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ തയ്യാറാവില്ല. അതിനാൽ കൃഷ്ണൻ പറയുന്നു, നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തി നരാധമഃ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയൊരു നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കില്ല. ഭഗവത്ഗീത 7:15. ആസുരഭാവം നിരീശ്വര പ്രകൃതം ഹിരണ്യകശിപുവിനാൽ പ്രത്യക്ഷത്താൽ പ്രതിനിധീകരിക്കപ്പെട്ടു. അത്തരം വ്യക്തികൾ മൂഢന്മാരും നരാധമന്മാരുമായതിനാൽ മനുഷ്യകുലത്തിലെ ഏറ്റവും താഴ്ന്നവർ വിഷ്ണുവിനെ പരമപുരുഷനായി അംഗീകരിക്കുകയും അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നില്ല. സ്വപുത്രൻ ശത്രുപാളയത്തിന്റെ സ്വാധീനത്തിലായതിനാൽ സ്വാഭാവികമായും ഹിരണ്യകശിപുവിന്റെ കോപം വർദ്ധിച്ചു. അതുകൊണ്ട് വൈഷ്ണവ ഉപദേശങ്ങളാൽ പ്രഹ്ലാദൻ കൂടുതൽ നശിപ്പിക്കപ്പെടാതിരിക്കുവാൻ നാരദനെ പോലുള്ള വിശുദ്ധ വ്യക്തികളെ അവൻ താമസിക്കുന്നിടത്ത് പ്രവേശിക്കുവാൻ അനുവദിക്കരുതെന്ന് ഹിരണ്യകശിപു നിർദ്ദേശിച്ചു.
പ്രഭുപാദ്. ഈ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രഹ്ലാദൻ പറയുന്ന ഉത്തരങ്ങൾ കേട്ടു അല്ലേ? സോ ഇപ്പോഴ് ഹിരണ്യകശിപു വിചാരിക്കുന്നത് ഒരു ചെറിയ കുട്ടിയല്ലേ, ഇവൻ മറ്റുള്ളവർ പറയുന്നത് പോലെയാണ് പറയുക, സംസാരിക്കുക, അല്ലെങ്കിൽ ചെയ്യുക. അല്ലെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഇരുന്നത് നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ എന്താണ് പറയുന്നത്, അത് അവര് അല്ലേ. അതുപോലെ ഈ ബാലന്റെ ബുദ്ധിയെ ആരോ വഴി തെറ്റിച്ചിരിക്കുന്നു എന്നാണ്, ആരോ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതാണ് ഇങ്ങനെയെന്നാണ് പറഞ്ഞത്. 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്യക് വിദ്യാര്യതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷേ പ്രതിച്ഛന്നൈർ ന വിദ്യോദാസ്യ ദീർഘ്യതാ. സമ്യക് വിദ്യാര്യതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷേ പ്രതിച്ഛന്നൈർ ന വിദ്യേദാസ്യാദീർഘ്യതാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം ശോഭ വിജയമുണ്ടത്തി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമദ്വിദ്യാരതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷേ പ്രതിച്ഛന്യർനാഭിദ്യേതസ്യ ദീർഘ്യതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്യക് വിധാര്യതാ ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷേ പ്രതിച്ഛന്നേർന വിദ്യേദാസ്യ ദീർഘ്യതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. സമഗ്വിദാര്യതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷേ പ്രതിച്ഛന്നേർന വിദ്യോദാസ്യ ദീർഘ്യതാ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്യക് വിദാര്യതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷേ പ്രതിച്ഛന്നേർന വിദ്യേദാസ്യ ദീർഘ്യതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. വിജയേശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്യക് വിധാര്യതാം ബാലോ ഗുരുഗേഹേതി ദ്വിജാതിഭിഃ വിഷ്ണുപക്ഷൈ പ്രതിച്ഛന്നൈർനാഭിദ്യേദാസ്യ ദീർഘ്യതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മാരുതി മാതാജി ചൊല്ലാൻ പറ്റുന്നത് ചൊല്ലിക്കൊള്ളൂ. മാതാജി അൺമ്യൂട്ടിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് നെറ്റ്വർക്ക്. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്യക് വിധാര്യതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷൈ പ്രതിച്ഛന്നൈർന അഭിദ്യേദാസ്യ ദീർഘ്യതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേദ്യാചാരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്യക് വിദാര്യതാം ബാലോ ഗുരുഗേഹേതി ജാതിഭിഃ വിഷ്ണുപക്ഷൈ പ്രതിച്ഛന്നൈ
न विद्येतास्य धीर्यता। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु प्रणाम। हरे कृष्ण। सम्यक् विधार्यतां बालो गुरुगैः द्विजादिभिः विष्णुपक्षैः प्रदिच्छन्नेर्न विद्येदास्य धीर्यता। हरे कृष्ण। थैंक यू प्रभु। हरे कृष्ण। गीता माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणामं प्रभु जी। ओम नमो भगवते वासुदेवाय। सम्यक् विधार्यतां बालो गुरुगेः द्विजादिभिः विष्णुपक्षे प्रदिच्छन्नेर् न भिद्येदास्य धीर्यता। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सम्यक् विधार्यतां बालो गुरुगेः द्विजादिभिः विष्णुपक्षे प्रतिच्छन्ने न विद्येतास्य धीर्यता। हरे कृष्ण। हरे कृष्ण। माता जी, हरे कृष्ण। हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय। सम्यक् विधार्यतां बालो गुरुगेः द्विजादिभिः विष्णुपक्षे प्रतिच्छन्नेर्न भिद्येतास्य धीर्यता। हरे कृष्ण। हरे कृष्ण। നമുക്കിതിന്റെ വിവർത്തനം ഹിരണ്യകശിപു തന്റെ സഹായികളോട് നിർദ്ദേശിച്ചു, എന്റെ പ്രിയപ്പെട്ട അസുരന്മാരെ, ഈ ബാലൻ വിദ്യാഭ്യസിക്കുന്ന ഗുരുകുലത്തിൽ വൈഷ്ണവർ വേഷപ്രച്ഛന്നരായി ചെന്ന് ഇവന്റെ ബുദ്ധി കൂടുതൽ സ്വാധീനിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അവിടെ ഇവനെ എല്ലാവിധ സംരക്ഷണവും ഉറപ്പാക്കുക. സംസ്കൃത പ്രഭുപാദ. ആസുരീയ രാജ്യത്തെ എല്ലാവരും വൈഷ്ണവ ഉപദേശങ്ങൾക്ക് വിരുദ്ധരാകിയാൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലുള്ളവർക്ക് ചിലപ്പോൾ വളരെ തന്ത്രപരമായി ഒരു സാധാരണ കർമ്മിയുടെ വേഷം ധരിക്കേണ്ടി വരും. ആധുനിക കാലത്തെ അസുരന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല കൃഷ്ണാബോധം. കാവ്യ വസ്ത്രങ്ങൾ ധരിച്ച് കഴുത്തിൽ തുളസിമാലയും നെറ്റിയിൽ തിലകവും അണിഞ്ഞ വൈഷ്ണവരെ കാണുമ്പോഴേ അവർ അസ്വസ്ഥരാകും. ചിലർ അപഹാസ്യത്താൽ ഹരേ കൃഷ്ണ പറഞ്ഞ് വൈഷ്ണവരെ വിമർശിക്കും. ചിലർ ആത്മാർത്ഥമായി തന്നെ ഹരേ കൃഷ്ണ ഉച്ചരിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ നിരപേക്ഷമായതിനാൽ രണ്ടിനും പരിഹസിച്ച് ജപിച്ചാലും ആത്മാർത്ഥമായി ജപിച്ചാലും അതിന്റെ ഫലം ഉണ്ടായിരിക്കും. അസുരന്മാർ ഹരേ കൃഷ്ണ ജപിക്കുമ്പോൾ വൈഷ്ണവർ സന്തോഷിക്കുന്നു. കാരണം ഹരേ കൃഷ്ണ പ്രസ്ഥാനം വേരുറപ്പിക്കുന്നതിന്റെ ലക്ഷണമാണിത്. ഹിരണ്യകശിപുവിനെ പോലുള്ള കൊടിയ അസുരന്മാർ എല്ലായ്പ്പോഴും വൈഷ്ണവരെ ശാസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വൈഷ്ണവർ തങ്ങളുടെ ഗ്രന്ഥങ്ങളുടെ വിതരണത്തിനും കൃഷ്ണാബോധ പ്രഭാഷണങ്ങൾക്കും വരാതിരിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ അവർ ശ്രമിക്കുന്നു. അങ്ങനെ ഹിരണ്യകശിപു പണ്ട് ചെയ്തത് ഇന്നും ചെയ്യപ്പെടുന്നു. ഭൗതിക ജീവിതത്തിന്റെ രീതി അതാണ്. അസുരന്മാർ അല്ലെങ്കിൽ ഭൗതികവാദികൾ കൃഷ്ണാബോധത്തിന്റെ പുരോഗതി ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നു. അവർ അതിനെ പല പല രീതികളിൽ ദ്രോഹിക്കാൻ ശ്രമിക്കും. എന്നാലും കൃഷ്ണാബോധ പ്രഭാഷണങ്ങൾ മുന്നോട്ട് പോകണം. പ്രഭാഷണ ലക്ഷ്യത്തിന് വേണ്ടി വൈഷ്ണവേതര വേഷം ധരിക്കേണ്ടി വന്നാൽ പോലും സത്യസന്ധനായ ഒരു വ്യക്തിക്ക് വലിയ വഞ്ചകരുമായി ഇടപാടുകൾ നടത്തുമ്പോൾ വഞ്ചന ചെയ്യേണ്ടതായും വന്നേക്കാമെന്ന് ചാണക്യ പണ്ഡിതൻ പറഞ്ഞു. അത് വഞ്ചനയ്ക്ക് വേണ്ടിയുള്ള വഞ്ചനയല്ല, പ്രഭാഷണങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വിജയ് നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകി ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ
ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര സാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ശ്രീരാജ് ഗുരുകുൽ എന്തൊക്കെയാണ് പഠിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടു അല്ലെ? എന്താണ് ഈ ഗൃഹസ്ഥ ജീവിതമൊക്കെ ഉപേക്ഷിച്ചിട്ട് അച്ഛനോട് പറയുന്നു അല്ലെ? പിതാവേ എന്നല്ല, അസുരകുല ശ്രേഷ്ഠനാണ് അല്ലെ? എന്താ വേണ്ടത്? വനത്തിലേക്ക് പോവാനായിട്ട് പറഞ്ഞു അല്ലെ? വൃന്ദാവനത്തിലേക്ക് പോയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ഹരിയെ ശരണം പ്രാപിക്കണം എന്നാണ്, ഭഗവാനെ ശരണം പ്രാപിക്കുവാനായിട്ടാണ് പ്രഹ്ലാദ് മഹാരാജാവ് അച്ഛനോട് പറഞ്ഞു അല്ലെ? അപ്പോ ഹിരണ്യകശിപുവിന് അറിയാം എന്തായാലും ഈ വക കാര്യങ്ങളൊന്നും അസുരന്മാരുടെ സ്കൂളിൽ പഠിപ്പിക്കില്ല അല്ലെ? ഗുരുകുലത്തിൽ പഠിപ്പിക്കില്ല. ആ കാര്യം തീർച്ചയായിട്ടും ഉറക്കുന്നു അല്ലെ? നമ്മൾ ഇന്നലെ പറഞ്ഞു ബ്രിട്ടീഷുകാരുടെ ആ വിദ്യാഭ്യാസ രീതി ഇപ്പോൾ അല്ലെ പ്രഭുപാദർ പറയുന്നു. ഇതൊക്കെ എന്താണ്? അറവുശാലകൾ, സ്ലോട്ടർ ഹൗസ് ആണ് അല്ലെ? എല്ലാവരെയും അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്നത് പോലെയാണ് ഇത്. ജീവിതത്തിന്റെ അന്ത്യത്തിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ആ ജീവിതം അപകടത്തിലാണ് എന്ന് പറയും. പൊതുവെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ അതിന്റെ കൂടെ തന്നെ ആധ്യാത്മിക കാര്യങ്ങളും മനസ്സിലാക്കണം അല്ലെ? അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ വ്യർത്ഥമാണ് എന്ന് കാര്യം. അപ്പൊ അതുകൊണ്ട് ഹിരണ്യകശിപു പറയുന്നു, ഇത് തീർച്ചയായിട്ടും ഇവനെ വേറെ ആരോ സ്വാധീനിച്ചതാണ്, വേറെ ആരോ എന്റെ കുട്ടിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയില്ല. നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രഹ്ലാദൻ അപ്രകാരം തന്റെ പിതാവിന്റെ ശത്രുപാളയത്തോട് വിശ്വസ്ത പുലർത്തുന്നവനെ പോലെ ഭക്തിയുത സേവനത്തിലെ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് സംസാരിച്ചത് കേട്ട ഹിരണ്യകശിപു ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ശത്രുക്കളാൽ ബുദ്ധി നശിപ്പിക്കപ്പെട്ട കുട്ടികളുടെ വാക്കുകൾ. ചെറിയ കുട്ടികൾക്ക് എന്തറിയാം അല്ലെ? മറ്റുള്ളവരെന്താണോ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത് അത് അതുപോലെ പറയും. അപ്പൊ ഇവന്റെ ബുദ്ധിയെ ആരോ നശിപ്പിച്ചിരിക്കുന്നു, സ്വാധീനിച്ചിരിക്കുന്നു. ഏതോ വൈഷ്ണവര് വന്നിട്ട് എന്റെ ശത്രുവായിരിക്കുന്ന വിഷ്ണുവിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു, ഇവന്റെ ബുദ്ധിയെ തെറ്റായ മാർഗത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ കുറ്റം പറയുന്നില്ല. എന്താണ്? ചെറിയ കുട്ടിയാണ് അല്ലെ, അതുകൊണ്ടാണ് എന്ന് പറയുന്നത്. പിന്നെ വീണ്ടും ഇതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കും. അപ്പൊ ഇനി നവവിധ ഭക്തിയെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മടിയിൽ നിന്ന് വലിച്ചെറിയുകയൊക്കെ ചെയ്യും. ഇപ്പോഴെന്താണ്? ഇപ്പം ആദ്യം ദേഷ്യം ഉണ്ടായി, എങ്കിലും ഇത് പ്രഹ്ലാദ് മഹാരാജാവിനോടല്ല. എന്താണ്? ഈ ശണ്ട അമർക്കൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ട് ആരോ വന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതൊരു ഭാഗത്ത് പറഞ്ഞു. ഹിരണ്യകശിപു ഒരു അസുരനാകിയാൽ വിഷ്ണുവിനെയും അവിടുത്തെ ഭക്തന്മാരെയും എപ്പോഴും ശത്രുക്കളായാണ് കാണുന്നത്. അതുകൊണ്ട് പരവശ, ശത്രുവിന്റെ വശത്ത് എന്ന വാക്കിന്റെ ഉപയോഗിച്ചിരിക്കുന്നു. ഹിരണ്യകശിപു ഒരിക്കലും വിഷ്ണുവിന്റെ വാക്കുകളോട് യോജിക്കില്ല, മറിച്ച് ഒരു വൈഷ്ണവന്റെ ജ്ഞാനത്തോട് അവൻ എപ്പോഴും രോഷമാണ്. ഇതാണ് നേരത്തെ സഹോദരനെ കൊണ്ടുകൊണ്ട് വിഷ്ണുവിനെ ശത്രുവായി കണ്ടുകൊണ്ട് കഴിയുന്ന ആളാണ് ഹിരണ്യകശിപു അല്ലെ? അപ്പൊ അതുപോലെ തന്നെ വിഷ്ണുവിന്റെ ഭക്തന്മാരായിട്ടുള്ളവരും ഒക്കെ വൈഷ്ണവരൊക്കെ തന്നെയും ഹിരണ്യകശിപുവിന്റെ ശത്രു തന്നെയാണ്. അവരെന്താണ്? ഈ അസുരന്മാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് വിഷ്ണുവിനെ കുറിച്ച് അല്ലെ ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അതിനോട് ഈ അസുരന്മാർക്ക് പ്രത്യേകിച്ച് ഹിരണ്യകശിപിനോട് ഇതിനോട് യോജിപ്പില്ല. അപ്പൊ
ഭഗവാൻ പറയുന്നു സർവധർമാൻ പരിത്യജ മാമേകം, മറ്റുള്ള എല്ലാ വഴികളും ഉപേക്ഷിച്ചിട്ട് എന്നെ ശരണം പ്രാപിക്കുവാനായിട്ട്. എന്നാൽ ഇങ്ങനെയുള്ള അസുരന്മാർ ഒരിക്കലും അതിന് തയ്യാറാവുന്നില്ല എന്ന് പ്രഭാതം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഭഗവാൻ പറയുന്നത് വീണ്ടും പ്രഭാതം പറയുന്നു, 4 തരത്തിലുള്ള സുഹൃത്തുക്കളെ കുറിച്ചിട്ടും 4 തരത്തിലുള്ള ദുഷ്കൃതികളെ കുറിച്ചിട്ടും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കും. അപ്പൊ ആ ദുഷ്കൃതികളായിട്ടുള്ള 4 പേരെ കുറിച്ച് നമാ ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തി നരാധമാ മായയാപകൃതജ്ഞാന ആസുരം ഭാവ ആസുരം. ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി ഒരു നിരീശ്വരമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കില്ല. ആസുരഭാവം, നിരീശ്വര പ്രകൃതം ഹിരണ്യകശിപുവിനാൽ പ്രത്യക്ഷത്തിൽ പ്രതിനിധീകരിക്കും. അത്തരം വ്യക്തികൾ മൂഢന്മാരും നരാധമന്മാരുമായതിനാൽ മനുഷ്യകുലത്തിലെ ഏറ്റവും താഴ്ന്നവൻ വിഷ്ണുവിനെ പരമപുരുഷനായി അംഗീകരിക്കുകയും അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നില്ല. ഹിരണ്യകശിപുവിന്റെ പ്രതിനിധികളായിട്ട് ഇന്നും ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാം അല്ലെ. പല ആൾക്കാരും നിരീശ്വരവാദികളായി ഭക്തന്മാരോട് ദ്വേഷമുള്ളവരും അസൂയുള്ളവരും ഒക്കെ ആയിട്ട് ധാരാളം ആൾക്കാരെ കാണാം അല്ലെ. അവർ ഭക്തിയുടെ സേവനം തടസ്സപ്പെടും. ഇതൊക്കെ എന്താണ്? ഹിരണ്യകശിപുവിന്റെ പിൻതലമുറക്ക അല്ലേ. അപ്പോ അങ്ങനെയുള്ള അസുരന്മാർ ഇപ്പോഴും അല്ലെ. ഇവരൊക്കെ ആരെയാണ്? ഹിരണ്യകശിപുവിനെ പ്രതിനിധീകരിക്കുന്നത്, ഹിരണ്യകശിപുവിന്റെ പ്രതിനിധിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോ ശരിയായ എന്താ പറയാ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ടും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തത്. എന്താണ്? നരാധമന്മാർ മനുഷ്യജന്മം ലഭിച്ചിട്ടും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്ത വെറുതെ നശിപ്പിച്ചു കളയും. മറ്റൊരു തെറ്റായിട്ടുള്ള ജ്ഞാനം അല്ലെ, ഇതും മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം, ഇങ്ങനെയുള്ളവരൊന്നും തന്നെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. നിരീശ്വരന്മാർ സ്വപുത്രൻ ശത്രുപാളയത്തിന്റെ സ്വാധീനത്തിലായതിനാൽ സ്വാഭാവികമായും ഹിരണ്യകശിപുവിന്റെ കോപം വർദ്ധിക്കും. അതുകൊണ്ട് വൈഷ്ണവ ഉപദേശങ്ങളാൽ പ്രഹ്ലാദൻ കൂടുതൽ നശിപ്പിക്കപ്പെടാതിരിക്കുവാൻ നാരദനെ പോലുള്ള വിശുദ്ധ വ്യക്തികളെ അവൻ താമസിക്കുന്നിടത്തേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കരുതെന്ന് ഹിരണ്യകശിപു നിർദ്ദേശിച്ചു. അതാണ് നിങ്ങളൊന്നും വേണ്ടത്ര ജാഗ്രത പുലർത്താത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആരൊക്കെയോ വൈഷ്ണവരൊക്കെ ഇവിടെ വന്നിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മകനെ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും വേണം. ഭക്തന്മാരുമായിട്ട് ഇവൻ അസോസിയേറ്റ് ചെയ്യരുത്. പ്രത്യേകിച്ച് നാരദ മുനിയെ പോലുള്ള ഭക്തന്മാരെ ഒന്നും ഇതിലേക്ക് കടക്കുവാൻ അനുവദിക്കരുത് എന്നാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവ് പഠിച്ചതാണ് അല്ലെ. ഇപ്പോഴും വന്നിട്ട് പറഞ്ഞു കൊടുത്തതല്ല. നാരദ മുനിയിൽ നിന്നും കയാതുവിന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ലഭിച്ചിട്ടുള്ളതാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഹിരണ്യകശിപു തന്റെ സഹായികളോട് നിർദ്ദേശിച്ചു, എന്റെ പ്രിയപ്പെട്ട അസുരന്മാരെ, ഈ ബാലൻ വിദ്യ അഭ്യസിക്കുന്ന ഗുരുകുലത്തിൽ വൈഷ്ണവർ വേഷപ്രച്ഛന്നരായി ചെന്ന് ഇവന്റെ ബുദ്ധി കൂടുതൽ സ്വാധീനിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അവിടെ ഇവന് എല്ലാവിധ സംരക്ഷണവും ഉറപ്പാക്കും. ചണ്ടാമർക്ക ഇവരാണ് അവിടെ ഗുരുകുലത്തിലെ ടീച്ചർമാർ അല്ലെ, അല്ലെ ഗുരുക്കന്മാർ. ഇവര് ഇല്ലാത്ത സമയത്തൊക്കെ ആരൊക്കെയോ വൈഷ്ണവരൊക്കെ വേഷം മാറിയിട്ട് അവിടെ വന്നിട്ട് എന്തൊക്കെയോ തെറ്റായ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു. വിഷ്ണുവിനെ കുറിച്ചിട്ടും ഭക്തി സേവനത്തെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും വേണം. അതുപോലെ തന്നെ അവരുടെ സ്വാധീനത്തിലാകാതിരിക്കുവാൻ എല്ലാ സംരക്ഷണവും ഇവന് ഉറപ്പ് നൽകണം. യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത്? ചണ്ടാമർക്കം പഠിപ്പിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെ, ആ ഒരു സമയത്ത് ഇടവേളയിൽ രാജാവിന്റെ വക ക്ലാസ് ആണ് കൂട്ടുകാർക്കൊക്കെ ഭക്തി സേവനത്തെ കുറിച്ച്. ഇത് വേറെ ആരും അല്ല ബുദ്ധി നശിപ്പിച്ചിട്ട് അല്ലെ. നേരത്തെ തന്നെ ഈ അതീന്ദ്രജ്ഞാനം പ്രഹ്ലാദ് മഹാരാജാവിന് ലഭിച്ചിരുന്നു. അത് തന്റെ കൂട്ടുകാർക്കൊക്കെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്.
അപ്പൊ ഇപ്പോഴേ ഹിരണ്യകശിപു തൽക്കാലത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഭക്തിത സേവനത്തിനെ കുറിച്ച് പറയുമ്പോൾ അവരെ ശകാരിക്കുകയാണ് രണ്ടാമർക്കൻ. പ്രഭുപാദർ പറയുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങള് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന വൈഷ്ണവർക്കും ചെയ്യേണ്ടതായിട്ട് വരും. എന്താണ് ഇവിടെ ഹിരണ്യകശിപു പറയുന്നു, വേഷം അറിയിട്ട് വൈഷ്ണവര് വന്നിട്ടുണ്ടാവും എവിടെ എന്ന് പ്രഭുപാദർ പറയുന്നു. ഇങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ചിലപ്പോൾ വളരെ തന്ത്രപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. പ്രഭുപാദരും അങ്ങനെയുള്ള ട്രിക്കൊക്കെ ഉപയോഗിച്ചിരുന്നു. അമേരിക്കയിൽ മയക്കുമരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും, പലതരത്തിലുള്ള LSD മറ്റുള്ള അങ്ങനെ പലതരത്തിലുള്ള പേരുകളിൽ അറിയും. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചിരുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് എന്തിനോടേ താല്പര്യം ഉണ്ടാവും? ഇങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യം ഉണ്ടാവും. അപ്പൊ അവരോട് ഭക്തി സങ്കീർത്തനം ഭാഗവതം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് അവര് പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകും അല്ലെ. അപ്പോ ഇങ്ങനെയുള്ളവരെ ആകർഷിക്കുവാനായിട്ട് അങ്ങനെ മയക്കുമരുന്ന് കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നു. മദ്യവും മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ട് മുൻകാലങ്ങളിലെ അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ ഇപ്പം സ്വാമിജിയുടെ കൂടെ ചേർന്നിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിച്ചുകൊണ്ട് കീർത്തനം ചെയ്തുകൊണ്ട് രണ്ട് കൈകളൊക്കെ ഉയർത്തിയിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഇങ്ങനെ പരിസരം മറന്ന് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് നോക്കുന്നു. അപ്പൊ അവര് ചിന്തിച്ചു, ഇത് എന്തുമാത്രം ലഹരിയുള്ള സാധനമാണ് ഇവര് കഴിക്കുന്നത്. ഇവർക്ക് എവിടുന്നാണ് ഈ സ്വാമിയുടെ കയ്യിൽ അപ്പൊ കുറെ സ്റ്റോക്ക് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട് ഇങ്ങനെയുള്ള ആനന്ദം ലഭിക്കുന്ന സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ അടിക്കുന്നതിനൊന്നും അത്ര എഫക്റ്റ് ഇല്ല, അതുകൊണ്ട് നമുക്ക് അത്ര സന്തോഷം ലഭിക്കുന്നില്ല. അവർക്ക് ചോദിച്ചു നോക്കാം, നമുക്ക് എന്താണ് സ്വാമിയുടെ അടുത്ത് എന്താണ് സാധനമുള്ള സ്റ്റോക്ക്, എന്തൊക്കെയാണ് നിങ്ങൾ കഴിക്കുന്നത് എന്നൊക്കെ അങ്ങനെ അവർ ഓരോരാളും അന്വേഷിക്കുന്നുണ്ട്. പറഞ്ഞു നമുക്ക് അവരെയൊക്കെ സന്തോഷിപ്പിക്കാം, അതിനുള്ള വഴിയുണ്ട്. നിങ്ങളൊരു നോട്ടീസ് അച്ചടിക്കുക, സ്റ്റേ ഹൈ ഫോർ എവർ എന്ന് പറയും. എല്ലായ്പ്പോഴും ആ സന്തോഷത്തിൽ നിൽക്കാം എന്നുള്ള രീതിയിൽ. എന്താണ് മദ്യവും മയക്കുമരുന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം അതിന്റെ ലഹരി ഉണ്ടാവും, ആ സമയം മതിമറന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യും. എന്നാൽ അതിന്റെ ലഹരി കെട്ടടങ്ങുമ്പോൾ പഴയ നിലയിലാവും അല്ലെ. അപ്പൊ അതില് നോട്ടീസിൽ എന്താണ്, ഇത് നിങ്ങൾ അടിക്കുന്ന പോലെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം അതിന്റെ ലഹരി ലഭിക്കും, പിന്നീട് ഡൗൺ ആയി പോവില്ല. ഇത് എപ്പോഴും നിലനിൽക്കും, ഈ സന്തോഷം എപ്പോഴും നിലനിൽക്കും എന്ന് പറഞ്ഞിട്ട് അവൻ നോട്ടീസ് അടിച്ചിട്ട് അങ്ങനെ വിതരണം ചെയ്യുന്നു. ധാരാളം ആൾക്കാർ അവിടെ വന്നുകൂടി എന്നാണ് പറയുന്നത്. ഈ മദ്യവും മയക്കുമരുന്നും അടിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നു. എന്താണ് പുതിയ സാധനം, എന്താണ് സ്വാമിയുടെ കയ്യിലുള്ളത്, ഇന്ത്യയിൽ നിന്ന് എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം കലിയുഗമായിട്ട് അല്ലെ എല്ലായിടത്തും എന്താ പറയാ ഗുരുക്കന്മാരായിട്ട് അധ്യാപകരായിട്ടുള്ളത് ഇതൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യുന്നു അല്ലെ. ഇങ്ങനെ കാലം അത്രയും ദുഷിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഇപ്പൊ പ്രഭുപാദർ ഇങ്ങനെയുള്ള ഒരു ട്രിക്ക് എടുത്തു. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ, അവരെ ആകർഷിക്കാൻ വേറൊരു വഴിയില്ല. അവര് ഇങ്ങനെയുള്ള വാചകങ്ങളൊക്കെ ചേർത്ത് കൊണ്ടുള്ള ആ നോട്ടീസുകളൊക്കെ കണ്ടാൽ അവര് ആകാംക്ഷയോടെ വരും അല്ലെ. അതിൽ ഏതെങ്കിലും ഒരാത്മാവെങ്കിലും കൃഷ്ണാബോധം സ്വീകരിക്കും. ഇപ്പോ അങ്ങനെ നോട്ടീസ് അടിച്ചു ധാരാളം ആൾക്കാർ വന്നു. ഇവരൊക്കെ വിചാരിച്ചു സ്വാമിയുടെ അടുത്ത് എന്തോ വലിയ ലഹരിയുള്ള സാധനം ഉണ്ട് എന്ന്. അപ്പൊ അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെ പ്രഭുപാദർ അവരോടൊക്കെ ചോദിക്കുകയുണ്ടായി, പറയുകയുണ്ടായി, നിങ്ങൾ കഴിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ നിങ്ങൾക്ക് അല്പമേ സന്തോഷം നൽകാനായിട്ട് സാധിക്കൂ. എന്നാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സദാസമയവും സന്തോഷത്തിൽ ആനന്ദത്തിൽ നിൽക്കാം. ഇതൊരിക്കലും നശിക്കില്ല, ഇതെപ്പോഴും
താഴ്ന്നു പോവില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നത് അല്പസമയം സന്തോഷം ലഭിക്കും, വീണ്ടും നിങ്ങൾ ആ ഇതൊക്കെ ലഹരി ഇറങ്ങുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിൽ. എന്നാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്കൊക്കെ കൃഷ്ണാബോധമോ ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ നാമം ജപിപ്പിക്കുകയുണ്ടായി, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും. അതിൽ ഭാഗ്യവാന്മാരായുള്ള ധാരാളം പേര് പ്രഭുപാദന്റെ കൂടെ ചേരുകയുണ്ടായി. അവര് കൃഷ്ണാബോധം സ്വീകരിക്കുകയൊക്കെ ഉണ്ടായി. വേറൊരു തരത്തിലും അവരെ ഇതിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കട്ടെ. നമ്മള് പല ആളുടെ പറയും സൺഡേ പ്രോഗ്രാം ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, സങ്കീർത്തനമുണ്ട്, ഭാഗവത. അവർക്ക് അതിലൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ അവർക്ക് എങ്ങനെയാണോ എന്തിനാണോ ടേസ്റ്റ് അത് വെച്ചിട്ട് അവരെ ആകർഷിക്കുവാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ധാരാളം കാര്യങ്ങളൊക്കെ ബാധിച്ചു. എന്താണ് ഉദ്ദേശം? എന്താണ്? അവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക, ഒരിക്കലെങ്കിലും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഒരിക്കലെങ്കിലും അവരെ കൊണ്ട് ഭഗവാന്റെ തിരുനാമം കേൾക്കുക. പിന്നെ ഏതെങ്കിലും ജന്മം അവർക്ക് കൃഷ്ണാബോധം ലഭിക്കും. അപ്പൊ അങ്ങനെ ധാരാളം ആൾക്കാർ ഇങ്ങനെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ചേരും. ഇങ്ങനെ ധാരാളം സംഭവങ്ങളുണ്ട്. വേറെന്താ പറയുന്നത്, ചിലപ്പോൾ കൃഷ്ണാബോധ പ്രസ്ഥാനത്തുള്ളവർക്ക് ചിലപ്പോൾ വളരെ തന്ത്രപരമായി സാധാരണ കർമ്മിയുടെ വേഷം ധരിക്കേണ്ടത് വരും. ആധുനിക കാലത്ത് അസുരന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല കൃഷ്ണ. പ്രഭുപാദർ സമാധിയായതിനു ശേഷം ധാരാളം സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരൊക്കെ ആ ഇസ്കോൺ വിട്ടുപോവുകയുണ്ടായി. അതിനുശേഷം അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഗുരു മഹാരാജ് അവരെ വിളിക്കുകയുണ്ടായി. അവർ പറഞ്ഞു, ഞാനിപ്പോൾ വേറെ രാജ്യത്തിലാണുള്ളത്, അവിടെ ഞാൻ കഴിയുന്നതാണ്. ഇവിടെ നിങ്ങളെ ഇങ്ങനെയുള്ള കാവ്യം ഇതൊന്നും ഇട്ടിട്ട് കാവ്യം ഇതൊന്നും ജപമാല എടുത്തിട്ട് ഇവിടെ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവര് കുറെ ഡിമാൻഡ് വെച്ചു. അല്ല, എങ്ങനെയെങ്കിലും അവരെ തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ അവര് അങ്ങനെ പറഞ്ഞതുകൊണ്ട് മഹാരാജ് സാധാ ഒരു കർമ്മിയുടെ വേഷം ധരിച്ചിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയും അദ്ദേഹത്തെ ഉപദേശിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ പലപ്പോഴും പല രീതിയിലും അങ്ങനെ റീച്ചിങ്ങിന് വേണ്ടിയിട്ട് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. പറയും, ആധുനിക കാലത്തെ അസുരന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല കൃഷ്ണാബോധം. കാവ്യ വസ്ത്രങ്ങൾ ധരിച്ച് കഴുത്തിൽ തുളസിമാലയും നെറ്റിയിൽ തിലകവും മണി വൈഷ്ണവരെ കാണുമ്പോഴേ അവർ അസ്വസ്ഥരാകും. ചിലർ അപഹാസ്യത്തിൽ ഹരേ കൃഷ്ണ പറഞ്ഞു വൈഷ്ണവരെ വിമർശിച്ചു. പലപ്പോഴും പറയുന്ന പ്രഭുപാദരെ തന്നെ വിമർശിച്ചിട്ടുണ്ടായി. പ്രഭുപാദരോട് ഒരു റിപ്പോർട്ടർ ചോദിക്കുകയുണ്ടായി, സ്വാമിജി, നിങ്ങളും നിങ്ങളുടെ ശിഷ്യന്മാരൊക്കെ എന്താണ് ഇങ്ങനെ കഴുത്തില് ബെൽറ്റൊക്കെ ഇട്ടിരിക്കുന്നത്? പട്ടിയെ പോലെ ഇങ്ങനെ ബെൽറ്റൊക്കെ കഴുത്തിലിട്ടിരിക്കുന്നത്. പ്രഭുപാദര് മറുപടി പറയുകയുണ്ടായി, ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. നമുക്കൊക്കെ ഒരു സാധാരണ രീതിയിൽ ഒരു യജമാനുള്ള തെരുവ് പട്ടിക്ക് ഒരിക്കലും കഴുത്തില് ബെൽറ്റ് ഉണ്ടാവില്ല. ഒരു യജമാനുള്ള പട്ടികൾക്കൊക്കെ കഴുത്തില് ബെൽറ്റ് ഉണ്ടാവും. എന്താണ്, അവരെ തൽക്കാലത്തേക്ക് തുറന്നു വിടുന്നതാണ് അല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ബെൽറ്റുള്ളതൊക്കെ കാണാം. തെരുവ് നായയിൽ നിന്നും മറ്റുള്ള നായ്ക്കളൊക്കെ ബെൽറ്റുള്ളതാണെങ്കിൽ അതിലെന്താണ് ഉടമസ്ഥനുണ്ട്. അപ്പോ അതുപോലെ പ്രഭുപാദര അവരോട് പറയുകയുണ്ടായി എന്താണ്, അതെ, നമുക്കൊക്കെ ഒരു യജമാനനുണ്ട്, ഭഗവാന്റെ ആ പട്ടികളാണ് നമ്മളൊക്കെ ഭഗവാന്റെ. അതുകൊണ്ട് എന്താണ്, നമ്മള് കഴുത്തില് കണ്ണിമാലയിട്ടിരിക്കുന്നു. അത് നമ്മളൊരു ഐഡന്റിറ്റിയാണ്, നമുക്കൊരു യജമാനനുണ്ട് എന്നുള്ളത്. അതേ രീതി അങ്ങനെ എന്താ പറയാ, അതിന് കറക്റ്റായിട്ടുള്ള മറുപടി പ്രഭുപാദർ കൊടുക്കും. നമ്മളോടൊക്കെ അങ്ങനെ പറഞ്ഞ് നമ്മൾ കുറെ വഴക്കൊക്കെ പറഞ്ഞ് ചീത്തയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും അല്ലെ. പ്രഭുപാദര് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞ് കറക്റ്റാണ്. അതേ, പട്ടിയെ പോലെ കഴുത്തിൽ ബെൽറ്റുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്കൊരു യജമാനും അല്ലെ. യജമാനൻ എന്താണോ പറയുന്നത് അത് നമ്മളനുസരിക്കും. യജമാനൻ എന്താണോ നൽകുന്നത് അതും നമ്മൾ കഴിക്കും. ഭഗവാന് നിവേദിച്ചതിന്റെ പ്രസാദമാണ് കഴിക്കുന്നത്. തെരുവ് പട്ടികള് എന്താ പറയാ, സാധാരണ വീട്ടിൽ വളർന്ന പട്ടികൾ എന്താണോ ആ വീട്ടുടമ കൊടുത്തുള്ള അത് മാത്രമേ കഴിക്കൂ അല്ലെ. എന്നാൽ തെരുവിലുള്ള പട്ടികൾ എന്താണ്, അതും ഇതും ഒക്കെ അവിടെയും ഇവിടെയും പോയിട്ട് കഴിക്കും അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു പ്രഭുപാദൻ. അങ്ങനെ പലതരത്തിലും പ്രഭുപാദരെയൊക്കെ ഇങ്ങനെ അപഹസിക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പ്രഭുപാദർ അതൊക്കെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യും. പലപ്പോഴും എന്താ പറയുക, നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ
തലയൊക്കെ ഷെയ്വ് നടക്കുന്നത്. പ്രഭാതൻ അത് പറഞ്ഞ ഒരു സ്ത്രീയാണ്, റിപ്പോർട്ടറാണ് വന്ന് ചോദിച്ചത് അവളെന്താണ് അങ്ങനെയുള്ള കാലൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടുള്ള ഡ്രസ്സൊക്കെ. അപ്പോ നീ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടെടുക്കുന്നത് എന്തോ അതൊരു സ്റ്റൈലാണ്, അതൊരു എന്റെ ഇഷ്ടമാണ്. പ്രഭാതൻ പറഞ്ഞ അതുപോലെ തന്നെ നമ്മൾ ഷെയ്വ് ചെയ്യുന്നതൊക്കെ അത് നമ്മുടെ ഒരു വൈഷ്ണവ രീതിയാണ്, വൈഷ്ണവ യൂണിഫോമാണ്, ഐഡന്റിറ്റിയാണ്. അങ്ങനെ ധാരാളം വിമർശനങ്ങൾ ഇപ്പോഴും വിമർശിക്കുന്ന പല ആൾക്കാരും ചിലപ്പോഴൊക്കെ പറയും ഇതെന്താണ് ഇവിടെ കാക്കതൂറിനോ എന്നൊക്കെ ചോദിക്കുക കാണിച്ചിട്ടില്ലേ. അപ്പൊ അങ്ങനെ അപഹസിക്കുന്നവര് ഹിരണ്യകശിപുവിന്റെ കാലം മുതലേ ഉണ്ട്. ഇപ്പോഴും അവര് ഹിരണ്യകശിപുവിന്റെ പ്രതീതികളായിട്ട് ഇപ്പോഴും അതൊന്നും നമ്മൾ മൈൻഡാക്കേണ്ടതായിട്ട്. വൈഷ്ണവരെ കാണുമ്പോഴേ അവർ ചിലർ അപഹാസത്തിൽ ഹരേ കൃഷ്ണ പറഞ്ഞ് വൈഷ്ണവരും, ചിലർ ആത്മാർത്ഥമായി ഹരേ കൃഷ്ണ ഉച്ചരിക്കും. ഹരേ കൃഷ്ണ നിരപേക്ഷമായതിനാൽ രണ്ടിനും പരിഹസിച്ച് ജപിച്ചാലും ആത്മാർത്ഥമായി ജപിച്ചാലും അതിന്റെ ഉണ്ടായിരിക്കും. അതാണ് ഇങ്ങനെ അപഹസിച്ചുകൊണ്ട് പറയുന്നതിനും ഫലമുണ്ട് അല്ലെ. സാങ്കേതികം പാരിഹാസ്യം നമ്മൾ നേരത്തെ പഠിച്ചു 6ാമത്തെ സ്കന്ധത്തിൽ അല്ലെ. യമരാജൻ പറയുന്നത് യമങ്കേങ്കരന്മാർക്ക് നൽകുന്നു അല്ലെ. ഒരാളെ പരിഹസിച്ചുകൊണ്ടായാലും അല്ലെ, മറ്റ് എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടായാലും അല്ലെ, എങ്ങനെയായാലും അതിന് ഫലമുണ്ടാവും. ഭഗവാന്റെ നാമം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, ശക്തിമത്താണ്. അതുകൊണ്ട് അത് എങ്ങനെ ജപിച്ചാലും അതിന് ഫലം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പരിഹസിച്ച് ജപിച്ചാലും ആർക്കാണ് അതിന്റെ ബെനിഫിറ്റ്? അവർക്കാണ്. പ്രഭാതർ ആദ്യകാലത്തിൽ ഒരിക്കലും ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ വിമർശിച്ചു കൊണ്ടിരുന്നായിരുന്നു. പ്രഭാതരത്തെ ശിഷ്യന്മാരൊക്കെ കാണിച്ചു. പ്രഭാതർ വായിക്കും, എത്ര പ്രാവശ്യം അതിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അവര് വായിച്ചു നോക്കി, ഒരു 10-20 പ്രാവശ്യം ഒരു ആ പേജിൽ തന്നെ ആ റിപ്പോർട്ടിന്റെ അകത്ത് ഹരേ കൃഷ്ണ മതി, ഇത്രയേ വേണ്ടു. ഇവര് ചെയ്യുന്നതും പ്രചാരണം തന്നെയാണ്, അവരുടെ വഴി തെറ്റായിട്ടുള്ളതാണ് എന്നുള്ളത്. എന്നാൽ ഇത് ഏതെല്ലാം ആൾക്കാർ വായിക്കുന്നുണ്ടോ അവരൊക്കെ ഭഗവാന്റെ നാമം അല്ലെ ഹരേ കൃഷ്ണ എന്ന് ആ 15-20 പ്രാവശ്യം, എത്ര പ്രാവശ്യം ആ പേപ്പറിലുണ്ടോ അത്രയും പ്രാവശ്യം അവര് വായിക്കും. ഇത് തന്നെയാണ് പ്രീച്ചിങ്, ഇത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കേണ്ടതില്ല. അങ്ങനെ ധാരാളം രീതിയിലെ വിമർശനങ്ങളൊക്കെ ഉണ്ടായ പ്രഭാതർ അതൊക്കെ എന്നാല് വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് വിമർശിക്കുന്നതൊക്കെ. അപ്പോ അതുകൊണ്ട് എന്താണ് അവര് ഹരേ കൃഷ്ണ എന്ന് പരിഹസിച്ച് പറഞ്ഞാലും നമ്മൾ അവരെ ഒന്നും പറയാനായിട്ട് കൊണ്ട് അതിന്റെ ബെനിഫിറ്റ് അവർക്ക് ലഭിക്കും. അസുരന്മാർ ഹരേ കൃഷ്ണ ജപിക്കുമ്പോൾ വൈഷ്ണവർ സന്തോഷിക്കുന്നു. കാരണം ഹരേ കൃഷ്ണ പ്രസ്ഥാനം വേരുറപ്പിക്കുന്നതിന്റെ ലക്ഷണമാണ്. അത് പറയുന്നു ഹരേ കൃഷ്ണ ജപിക്കുമ്പോൾ എന്താണ്, നമ്മൾ അവരോട് പരിഹസിച്ച് കഴിഞ്ഞാലൊന്നും നമ്മൾ അവരോട് കോപിക്കുകയല്ല വേണ്ടേ, സന്തോഷിക്കുക. അവരങ്ങനെയെങ്കിലും പരിഹസിച്ചിട്ടെങ്കിലും ഒരിക്കൽ ഹരേ കൃഷ്ണ ജപിച്ചല്ലോ എന്നുള്ള കാര്യം. അപ്പൊ അവര് ഭാവിയിൽ ഇനി എപ്പോഴെങ്കിലും കൃഷ്ണാഭാവത്തിലേക്ക് വരും. അതിന്റെ ലക്ഷണങ്ങളാണ് ഇവ എന്നാണ് പറയുന്നത്. ഹിരണ്യകശിപുവിനെ പോലുള്ള കൊടിയാസുരന്മാർ എല്ലായ്പ്പോഴും വൈഷ്ണവരെ ശാസിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. വൈഷ്ണവർ തങ്ങളുടെ ഗ്രന്ഥങ്ങളുടെ വിതരണത്തിനും കൃഷ്ണാബോധ പ്രഭാഷണങ്ങൾക്കും വരാതിരിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ അവർ ശ്രമിക്കുന്നു. ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ പ്രഭാഷണങ്ങളൊക്കെ നടത്താൻ പാടില്ല എന്ന് പറയുന്നു അല്ലെ, ഗ്രന്ഥങ്ങളൊക്കെ വിതരണം ചെയ്യാൻ പാടില്ല എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലരും അതിനെയൊക്കെ തടസ്സപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ എന്താണ് ഹിരണ്യകശിപുവിന്റെ അടിയായി. അങ്ങനെ ഹിരണ്യകശിപു പണ്ട് ചെയ്തത് ഇന്നും ചെയ്യപ്പെടും. ഭൗതിക ജീവിതത്തിന്റെ രീതി അതാണ്. അസുരന്മാർ അല്ലെങ്കിൽ ഭൗതികവാദികൾ കൃഷ്ണാബോധത്തിന്റെ പുരോഗതി ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അവർ അതിനെ പല പല രീതികളിൽ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു. എന്നാലും കൃഷ്ണാബോധ പ്രഭാഷണങ്ങൾ മുന്നോട്ട് പോകണം. പ്രഭാഷണ ലക്ഷ്യത്തിന് വേണ്ടി വൈഷ്ണവേതര വേഷം ധരിക്കേണ്ടി വന്നാൽ പോലും സത്യസന്ധനായ ഒരു വ്യക്തിക്ക് വലിയ വഞ്ചകരുമായ ഇടപാടുകൾ നടത്തുമ്പോൾ വഞ്ചന ചെയ്യേണ്ടതായും വന്നേക്കാമെന്ന് ചാണക്യ പണ്ഡിതൻ പറഞ്ഞു. വഞ്ചനയ്ക്ക് വേണ്ടിയുള്ള വഞ്ചനയല്ല, പ്രഭാഷണങ്ങൾ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പലതരത്തിലും പല സ്ഥലങ്ങളിലും പ്രീച്ചിങ് ഒക്കെ ചെയ്തു. നമുക്കിവിടെ
ഹിന്ദിയിലൊക്കെ അങ്ങനെയുള്ള അപഹസിക്കുന്നവരെ എന്താ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അവരെ പേടിക്കേണ്ടതായി. എന്നാൽ മറ്റുള്ള പല രാജ്യങ്ങളിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നുണ്ട്. അവർക്കൊന്നും അവിടെ തിലകം ധരിച്ചിട്ടും കണ്ണി മാറിയിട്ടിട്ടും ഒന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. പ്രത്യേകിച്ചും അങ്ങനെയുള്ള അറബ് രാജ്യങ്ങൾ പല സ്ഥലങ്ങളും അവിടെയൊക്കെ അവര് പിടിച്ച് ജയിലിലും പല സ്ഥലങ്ങളിലും. അപ്പോ അതുകൊണ്ട് എന്താണ്, അവര് പുറമേക്ക് ഒരു സാധാരണ കർമ്മയെ പോലെയൊക്കെ വേഷം ധരിച്ച് നടക്കും. എന്നാൽ ഉള്ളിൽ മുഴുവനായിട്ടും കൃഷ്ണാബോധത്തിലായിരിക്കും. അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരും. പാകിസ്ഥാനിലൊക്കെ ഉണ്ട് കൃഷ്ണാബോധ പ്രസ്ഥാനം. അവിടെ സത്സംഗങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അങ്ങനെ പരസ്യമായിട്ട് അങ്ങനെ ഇതെല്ലാം പ്രദർശിപ്പിക്കുന്നതിന് വരാം. പല പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. അവര് അതുപോലെ പറ്റുന്ന രീതിയിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. അങ്ങനെയുള്ള വൈഷ്ണവ വേഷങ്ങളൊന്നും അണിഞ്ഞില്ലെങ്കിലും അവര് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കും. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ അന്തർനിഷ്ഠ ബാഹ്യ വ്യവഹാരം, രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ഈ ഒരു പുറമെ ഒരു കർമ്മിയെ പോലെ നീ ജീവിക്കുക, സാധാരണ ഗൃഹസ്ഥനായിട്ട് ജീവിക്കുക. എന്നാൽ ഉള്ളിൽ മുഴുവനായിട്ടും എനിക്ക് കൃഷ്ണാബോധമായിരിക്കും ഭഗവാനെ കുറിച്ചുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യും. ഓക്കെ, ഈ ഒരു ശ്ലോകം 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗൃഹമാനീതമാഹൂയ പ്രഹ്ലാദം ദൈത്യയാചകഃ പ്രശസ്യ ശ്രശ്നയാ വാചാ സമപൃച്ഛന്ദസാമഭിഃ. ഹിരണ്യകശിപുവിന്റെ ഭൃത്യന്മാർ ബാലനായ പ്രഹ്ലാദനെ ഗുരുകുലത്തിലേക്ക് തിരികെ കൊണ്ടുപോയി. അസുരപുരോഹിതനായ ചണ്ഡനും അമർക്കനും അവനെ സാന്ത്വനിപ്പിച്ചു. സൗമ്യമായ സ്വരത്തിൽ വാത്സല്യമുള്ള വാക്കുകളാൽ അവൻ പ്രഹ്ലാദനോട് ഇപ്രകാരം ചോദിച്ചു. പ്രഹ്ലാദ് മഹാരാജാവിന് കൃഷ്ണാബോധം ഉപദേശിക്കാൻ വന്ന വൈഷ്ണവർ ആരൊക്കെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു അസുരന്മാരുടെ പുരോഹിതനായ ചണ്ഡനും അമർക്കനും. ആ വൈഷ്ണവരുടെ പേരുകൾ അറിയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഭീഷണിപ്പെടുത്തിയാൽ ബാലൻ യഥാർത്ഥ കുറ്റവാളികളുടെ പേരുകൾ വെളിപ്പെടുത്തുകയേക്കില്ലെന്ന ചിന്തയാൽ ആദ്യം അവർ പ്രഹ്ലാദനെ ഭീഷണിപ്പെടുത്തിയില്ല. പകരം ശാന്തമായും സൗമ്യമായും ആരാണ് ഇതൊക്കെ ഉപദേശിച്ചു കൊടുത്തതെന്ന് അവർക്ക് മനസ്സിലാക്കണം. അല്ലെ, അതിന് സ്നേഹത്തോടെ പെരുമാറിക്കൊണ്ട് ചോദിക്കില്ല, ആരാണ് എനിക്കിതൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം. 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സപ്രഹ്ലാദഭദ്രം തേ സത്യം കഥയ മാമൃഷ ബാലാനദികൃതസ്തുഭ്യമേഷ ബുദ്ധിവിപതിയ. വത്സപ്രഹ്ലാദഭദ്രം തേ സത്യം കഥയ മാമൃഷ ബാലാനദികൃതസ്തുഭ്യമേഷ ബുദ്ധിവിപതിയ. പ്രിയപ്പെട്ട പ്രഹ്ലാദ, നിനക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു. ദയവായി കളവ് പറയരുത്, സത്യം പറയണം. ഇവിടെ കാണുന്ന ഈ കുട്ടികളൊന്നും നിന്നെ പോലെയല്ല. എന്തുകൊണ്ടെന്നാൽ അവരാരും നിന്നെ പോലെ ആചാരഭ്രംശത്തോടെ വ്യതിചലിച്ച് സംസാരിക്കുകയില്ല. ഈ ഉപദേശങ്ങൾ നിനക്ക് എവിടെ നിന്ന് ലഭിച്ചു? നിന്റെ ഈ ബുദ്ധി ഈ വിധത്തിൽ നശിക്കപ്പെട്ടത് എങ്ങനെയാണ്? പ്രഹ്ലാദ് മഹാരാജാവ് അപ്പോഴും തീരെ ചെറിയ ഒരു ബാലകനായിരുന്നു. അതിനാൽ ബാലകനെ സമാധാനിപ്പിച്ചാൽ അവനെ ഭക്തിത സേവനത്തിന്റെ പാഠങ്ങൾ പഠിപ്പിക്കുവാൻ വൈഷ്ണവർ എങ്ങനെയാണ് അവിടെ വന്നതെന്ന് സത്യം അവൻ വളരെ വേഗം
വെളിപ്പെടുത്തുമെന്ന് ഗുരുക്കന്മാർ വിചാരിച്ചു. അതേ ഗുരുകുലത്തിലുള്ള മറ്റുള്ള അസുര ബാലകന്മാരൊന്നും കളങ്കപ്പെട്ടിരുന്നില്ല എന്നത് വളരെ ആശ്ചര്യകരമായിരുന്നു. പ്രഹ്ലാദൻ മാത്രമേ വൈഷ്ണവരുടെ ഉപദേശങ്ങളാൽ മലിനപ്പെട്ടതായി കരുതപ്പെട്ടിരുന്നു. പ്രഹ്ലാദനെ കാണാൻ വരികയും അവന്റെ ബുദ്ധി നശിപ്പിക്കുകയും ചെയ്ത ആ വൈഷ്ണവർ ആരൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയായിരുന്നു ഗുരുക്കന്മാരുടെ മുഖ്യ ദൗത്യം. ഇപ്പോ പ്രഹ്ലാദനെ എന്താ പറയാ, ഇങ്ങനെ സന്തോഷിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. നിനക്ക് മാത്രം എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്? ആരാണ് പറഞ്ഞിട്ടുള്ളത്? മറ്റുള്ള കുട്ടികളുടെ കൂടെയാണ് പ്രഹ്ലാദനും ഉള്ളത്. എന്നാല് അവിടെയുള്ള മറ്റുള്ള കുട്ടികൾക്കൊന്നും പ്രഹ്ലാദൻ പറയുന്ന പോലെ പറയാനോ ഈ കാര്യങ്ങൾ ഭക്തിവത് സേവനത്തെ കുറിച്ച് അറിയുകയോ ഇല്ല അല്ലെ. അതുകൊണ്ട് ആരാണ് നിനക്ക് ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ്? വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കൃഷ്ണാബോധം അല്ലെ. അതാണ് പ്രഹ്ലാദൻ പഠിച്ചിരിക്കുന്നത്. മറ്റുള്ളവരൊന്നും അവർ പഠിച്ചില്ല, ഇപ്പോഴും പഠിച്ചില്ല. എന്നാൽ ഭാവിയില് പ്രഹ്ലാദൻ അവരൊക്കെ കൃഷ്ണാബോധം പരിശീലിപ്പിക്കുന്നു. അവർക്കൊക്കെ ഭഗവാനെ കുറിച്ചും ഭക്തിവത് സേവനത്തെ കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ചണ്ട അമർക്കാം. അത് അങ്ങനെ കാര്യങ്ങൾ ആ ഒരു വളരെ സ്നേഹത്തോടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പത്താമത്തെ ശ്ലോകം. ഭഗവതേ വാസുദേവായ ബുദ്ധിഭേദ പരകൃത ഉദാഹോതേ തദോ അഭവത് വന്യതാം ശ്ലോകാമാനാം ഗുരുനാം കുലനന്ദനാം. അല്ലയോ കുലനന്ദന, നിന്റെ ബുദ്ധിക്ക് സംഭവിച്ച ഈ മാലിന്യം നിന്നാൽ ഉണ്ടായതാണോ അതോ നിന്റെ ശത്രുക്കളാൽ ഭവിച്ചതാണോ? നിന്റെ ഗുരുക്കന്മാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കേൾക്കാൻ വളരെ ആകാംക്ഷയുണ്ട്. ദയവായി ഞങ്ങളോട് പറയും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭു. ഒരു ചെറിയ കുട്ടിക്ക് അത്രയും ഉത്കൃഷ്ടമായ വൈഷ്ണവ തത്വശാസ്ത്രം സംസാരിക്കാൻ കഴിയുന്നത് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുരുക്കന്മാർ ആശ്ചര്യഭരിതരായിരുന്നു. അതുകൊണ്ട് അത്ര ഗൂഢമായി അത് അവനെ പഠിപ്പിച്ച വൈഷ്ണവനെ കണ്ടുപിടിച്ച് പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ സാന്നിധ്യത്തിൽ വധിക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ ആ വൈഷ്ണവനെ കുറിച്ച് അന്വേഷിച്ചു. പിന്നീട് പ്രഹ്ലാദൻ പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിന്റെ ബുദ്ധിക്ക് സംഭവിച്ച ഈ മാലിന്യം നിന്നാൽ ഉണ്ടായതാണോ അതോ നിന്റെ ശത്രുക്കളാൽ ഭവിച്ചതാണ്? എന്ത് മാലിന്യം ഉണ്ടായിട്ടില്ല അല്ലെ. ഒരു മാലിന്യമുള്ള ആ ബുദ്ധി ശുദ്ധമാവുകയാണ് ചെയ്തത്. ശ്രീലപ്രഭുപാദരെ പറ്റിയും ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡിവോട്ടിയുടെ പേരൻസ് കേസ് കൊടുക്കുകയുണ്ട്. എന്താണ്? സ്വാമി നമ്മുടെ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്തു. അപ്പൊ അതങ്ങനെ കേസായി. പ്രഭുപാദർ പറയുകയുണ്ടായി, ആ വാഷ് ചെയ്തു, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ആ മലിനമായിട്ടുള്ള ബുദ്ധിയെ ഞാൻ കൃഷ്ണാബോധം ഉപദേശിച്ച് നേർക്കാക്കിയത്. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നത് എന്താണ്? നിന്റെ ബുദ്ധിക്ക് സംഭവിച്ച മാലിന്യം നിന്നാലുണ്ടായതാണ്. ആ ശരിയായ ബുദ്ധിയാണ് ഇപ്പോൾ ഉള്ളത്. കൃഷ്ണാബോധം സ്വീകരിച്ചിട്ടുണ്ട്. മറ്റുള്ള ആസുര കുട്ടികൾക്കും ഈ പറയുന്ന ഗുരുക്കന്മാർക്കൊക്കെയാണ് മലിനമായിട്ടുള്ള ബുദ്ധി അല്ലെ, അവബോധം, മലിനമായിട്ടുള്ള അവബോധം അല്ലെ. അത് മാറ്റി കൃഷ്ണാബോധമാക്കുകയാണ്. പ്രഹ്ലാദ് മഹാരാജാവിന് അടുത്തതായിട്ട് കുട്ടികൾക്കൊക്കെ കൃഷ്ണാബോധം പകർന്നു കൊടുക്കും. ഒരു ചെറിയ കുട്ടിക്ക് അത്രയും ഉത്കൃഷ്ടമായ വൈഷ്ണവ തത്വശാസ്ത്രം സംസാരിക്കാൻ കഴിയുന്നതിൽ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുരുക്കന്മാർ ആശ്ചര്യഭരിതരായിരുന്നു. അതുകൊണ്ട് അത്ര ഗൂഢമായി അതവനെ പഠിപ്പിച്ച വൈഷ്ണവനെ കണ്ടുപിടിച്ച് പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ സാന്നിധ്യത്തിൽ വധിക്കണമെന്ന ഉദ്ദേശത്തോടെ
അവർ ആ വൈഷ്ണവനെ കുറിച്ച് അന്വേഷിച്ചു. ഓ ഇത് പ്രഹ്ലാദ് മഹാരാജാവ് ഇവിടെ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളല്ല അല്ലെ. നേരത്തെ പറഞ്ഞു കയാതുവിന്റെ ഗർഭപാത്രത്തിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നാരദ മുനിയിൽ നിന്നും പ്രഹ്ലാദ് മഹാരാജാവ് മനസ്സിലാക്കിയിട്ടുണ്ടായത് ഭഗവാനെ കുറിച്ചും ഭക്തി സേവനത്തെ കുറിച്ചും. അപ്പൊ അതുകൊണ്ട് ആ ഒരു അതീന്ദ്രജ്ഞാനം ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, അതുകൊണ്ടാണ് പലപ്പോഴും പല ആൾക്കാരും പറയും ഗർഭിണിയായിരിക്കുമ്പോൾ എന്താണ് സ്ത്രീകള് ഭക്തി സേവനങ്ങളൊക്കെ കൂടുതൽ ചെയ്യണം, ഭഗവാനെ കുറിച്ചിട്ട് കേൾക്കണം, ഭഗവാന്റെ ആ ഭഗവത്ഗീത ഭാഗവതം എന്നുള്ള കാര്യങ്ങളൊക്കെ പാരായണം ചെയ്യണം, എങ്ങനെയൊക്കെ പറയുന്നത്. എന്താണ് ആ ഒരു കുട്ടിക്കും അമ്മ എന്തൊക്കെയാണോ കേൾക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതൊക്കെ ആ കുട്ടിയെയും സ്വാധീനിക്കും അല്ലെ. അപ്പൊ ആ കുട്ടിയുടെ അവബോധം ശുദ്ധമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറയുന്നു. ആ ഗർഭസ്ഥ ശിശു എന്താണ്, അമ്മ ഭാഗവതം കേൾക്കുകയാണെങ്കിൽ ആ കുട്ടിയും കേൾക്കും. ഭാഗവതം പാരായണം ചെയ്യുമ്പോഴാണ് ആ കുട്ടിക്കും അത് കേൾക്കാൻ സാധിക്കും. അങ്ങനെ പല കാര്യങ്ങളും അമ്മ ചെയ്യുന്നു അല്ലെ. ഇതെല്ലാം തിരിച്ചിട്ട് അമ്മ സിനിമ കാണുകയും സീരിയൽ കാണുകയും മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ എന്താണ് കുട്ടികളും അതുപോലെ തന്നെയാവും അല്ലെ. അപ്പോ അതുകൊണ്ട് ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന് ആ ഇന്ദ്രിയജ്ഞാനം ലഭിച്ചിരിക്കുന്നത് ആ കയാതുവിന്റെ ഗർഭപാത്രത്തിലുള്ളപ്പോൾ തന്നെ മുനിയിൽ നിന്നാണ്. എന്നാൽ ഈ ഹിരണ്യകശിപുവും ചണ്ടാമർക്കൊക്കെ വിചാരിക്കുന്നത് ഞങ്ങളില്ലാത്ത സമയത്ത് ആരോ ഇവിടെ ഗുരുകുലത്തിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വിഷ്ണുവിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഭക്തിയുടെ സേവനമൊക്കെ ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേഷപ്രച്ഛന്നായിട്ട്. ആരാണ് ഇത് ചോദിച്ചറിയുവാനാണ് അടുത്ത ലോകത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നുണ്ട്. അത് നാളെ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതത്തിലെ വൈഷ്ണവ അനന്തഗുരു വൈഷ്ണവ അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴോ മറ്റുള്ള അവസരങ്ങളൊക്കെ ആരെങ്കിലും നമ്മളെ പരിഹരിച്ചാല് ഭഗവാൻ പറയുന്നു നമ്മൾ അവരോട് കോപിക്കുകയും ഒന്നും വേണ്ട. എന്താണ് അവര് അജ്ഞാന സുഹൃതം അല്ലെ, അവരറിയാതെ ഭഗവാന്റെ നാമം പറയുന്നു. ഹരേ കൃഷ്ണ. ചില ആൾ പറയുന്നു ഹരേ കൃഷ്ണ പോകുന്നു, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് എന്താണ് നമുക്ക് അതിന്റെ കാരുണ്യം ലഭിക്കും. അതുകൊണ്ട് നമ്മൾ ആരെയും വിമർശിക്കുന്നവരെയും വേണ്ട, ഒരു ചിരിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അവരെ കുറിച്ച് നമ്മൾ തിരിച്ചു പറയുന്നത് വേണ്ട. എന്താണ് അവരും അറിയാതെ ഭഗവാന്റെ നാമം ജപിക്കുന്നു. സാങ്കേതികം പരിഹസിച്ചിട്ട് പറഞ്ഞാലും അല്ല മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞാലും എങ്ങനെയായാലും അതിന്റെ ബെനിഫിറ്റ് അവർക്ക് ലഭിക്കും. പറയുന്നത് അതെന്താണ് ആ കൃഷ്ണാബോധത്തിലേക്ക് അവർ വരുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇവയെല്ലാം. പലരും വിമർശിക്കാനൊക്കെ വന്നിട്ട് അങ്ങനെ ഡിവോട്ടി ആയിട്ടുള്ള ആൾക്കാർ പ്രഭുപാദരെ ബുക്സ് ഒക്കെ തെറ്റ് കണ്ടുപിടിക്കുവാനായിട്ട് പഠിക്കുകയുണ്ടായി. ഭഗവത്ഗീത ഇതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യം എന്ന് വിചാരിച്ചിട്ട് ഭഗവത്ഗീത കുറെ പ്രാവശ്യം വായിക്കുകയുണ്ടായി. ഭഗവത്ഗീത ഏതായാലും അവസാനം അയാൾ വലിയൊരു ഡിവോട്ടി ആയിട്ട് മാറി. ഇപ്പൊ എങ്ങനെയായാലും അത് പരിഹരിച്ചാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ തെറ്റുകൾ എങ്ങനെയായാലും അവര് ഇനി ഭാവിയിൽ ഡിവോട്ടിയായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങളുടെ കയ്യെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നുമില്ലെങ്കിൽ കാത്തിരിച്ചിരിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ. ഏകാദശി അതെ, ഏകാദശി സൺഡേ ആണ് വരുന്നത് മാതാജി. ഹരേ കൃഷ്ണ. കേട്ടാ, ഏകാദശി വരുന്നത് 9-ാം തീയതിയാണ്, സൺഡേ ആണ് കാമിക ഏകാദശി. അതിന്റെ ബ്രേക്കിംഗ് ടൈം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. 6:17 മുതൽ 8:02 വരെയുള്ളൂ. സാധാരണ പോലെ 10 മണി വരെ 10:30 വരെയൊന്നും ബ്രേക്കിംഗ് ടൈം ഇല്ല. സൂര്യോദയം മുതൽ 8:02 വരെയുള്ളൂ, 8 മണി വരെ കേട്ടോ. അത് ശ്രദ്ധിക്കണം. അത് പറ്റുമെങ്കിൽ ക്ലാസിന്റെ മുന്നേ തന്നെ ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്ലാസിന്റെ ഇടയിലൊക്കെ ബ്രേക്ക് ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ബ്രേക്കിംഗ് ടൈം ശ്രദ്ധിക്കുക. സാധാരണ രീതിയിൽ 10:30 വരെയൊക്കെ ഉണ്ടാവും, അല്ലെ 10:40 വരെ, അങ്ങനെ 10:30. ഇതങ്ങനെ ഇല്ല. 6:17 മുതൽ 8:02 വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓക്കെ.